കേരളത്തിൽ എത്രയുള്ള പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സിഡ്നിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും, കഴിഞ്ഞൊരു 20 വർഷത്തിനിടയ്ക്ക് ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയൊരു സ്നോഫോളാണ് ഈ വർഷം നോവസ്കോഷ്യയിൽ ഉണ്ടായത്. അത് ഏറ്റവും വലുത് ഉണ്ടായിരിക്കുന്നത് സിഡ്നി തന്നെയാണ്. അപ്പോൾ നമ്മൾ സിഡ്നിയിൽ നിന്ന് പോവാണ്. അപ്പം നമ്മൾ 6:30 ഹാലിഫാക്സ് പുറപ്പെട്ടതാണ്. അപ്പോൾ ഒരു 8:30 ആയിട്ടുണ്ട്. ന്യൂ ഗ്ലാസ്കോയിലാണുള്ളത്. ചായ പിടിക്കാൻ കയറിയതാണ്. പുറയിൽ കാണുന്ന JCB മഞ്ഞ് മാറ്റുന്നതിന് വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്. വന്ന വഴിയെല്ലാം നല്ല സ്നോ ആയിരുന്നു. ഇവിടെയും അത്യാവശ്യം സ്നോ ഉണ്ട്. അപ്പോൾ ഇതിലും കൂടുതലാണ് കേപ്പ് ബ്രെട്ടനിലെ സ്നോ. ഏകദേശം 100 സെൻറ്റിമീറ്ററിനടുത്ത് സ്നോ ഉണ്ട് കേട്ടോ. നമ്മൾ കേപ്പ് ബ്രെട്ടൻ ഐലൻഡിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇവിടെ മുതലാണ് സ്നോ കൂടുതലുണ്ടായിരുന്നത് കേട്ടോ. നോവ സ്കോഷ്യയിൽ ഏറ്റവും കൂടുതൽ സ്നോ ഉണ്ടായിരുന്നത് കേപ്പ് ബ്രെട്ടൻ ഐലൻഡിലാണ്. നമ്മൾ അങ്ങോട്ടാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്രിഡ്ജ് കിടക്കുന്നതോടുകൂടി നമ്മൾ കേപ്പ് ബ്രെട്ടൻ ഐലൻഡിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇതിന് മുമ്പ് ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു ബ്രിഡ്ജ് മാറി അടിയിൽ കൂടെ ബോട്ട് പോകുന്നതൊക്കെ നമ്മൾ കാണിച്ചിരുന്നു കേട്ടോ. വെൽക്കം ടു കേപ്പ് ബ്രെട്ടൻ എന്നെഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ സിഡ്നി റിവറിലേക്കാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. ഒരുവിധം നല്ല രീതിയിൽ തന്നെ ഇപ്പോഴും മഞ്ഞ് 2 സൈഡിലും കാണാനുണ്ട്. കുറേയൊക്കെ മഞ്ഞ് അലുത്ത് പോയിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴും അതിൻ്റെ വണ്ടികളൊക്കെ പോകുന്നുണ്ടല്ലോ, മഞ്ഞ് മാറ്റുന്ന വണ്ടികളാണ്. അപ്പം വണ്ടിയൊക്കെ ഏതായാലും ഒരാഴ്ച കൊണ്ട് ഇതിന് വലിയൊരു മാറ്റമൊന്നും വന്നിട്ടില്ല അല്ലേ. അവൻ ഏതായാലും വണ്ടി കയറാൻ മാത്രം ഒരു വഴി ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് അവസ്ഥ. ഞാൻ നിൽക്കുമ്പോൾ ഏകദേശം എൻ്റെ തോളൊപ്പം തന്നെ സ്നോ ഒന്ന് കൂടിയിട്ടുണ്ട്. ഇതുണ്ടോ, ഇത്രയും ഹൈറ്റിലാണ് സ്നോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരാഴ്ചയായിട്ടും ഇത് വലിയ രീതിയിൽ മെൽറ്റ് ആവാത്തതും മാറ്റാൻ പറ്റാത്തതും. ഇതിപ്പോൾ കല്ലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടോ, ഇത് കല്ലായിട്ടുണ്ട്. നമ്മൾ ആ സാധാരണ സ്നോ വരുമ്പോൾ എടുക്കുന്ന ആ ഒരു പഞ്ഞി പോലുള്ള ഒരു അവസ്ഥയിലല്ല ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഉള്ള അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ വീടിൻ്റെയൊക്കെ ഡ്രൈവേയുടെ അവസ്ഥ ഇതാണ് കേട്ടോ. അപ്പം മഞ്ഞൊക്കെ മാറ്റിക്കഴിഞ്ഞപ്പോൾ ഏകദേശം ഇത്രയും കനത്തിലാണ് മഞ്ഞ് വന്നടിഞ്ഞിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവിടെ ഉള്ളവർ കഷ്ടപ്പെടുന്നുണ്ട്. ഇതിൻ്റെ അടി വന്ന് നിൽക്കുന്നത് ഭയങ്കര ഡേഞ്ചറാണ്. കാരണം മെൽറ്റാകുന്നതനുസരിച്ച് അത് താഴേക്ക്. ഞാനിപ്പോൾ ഒരാഴ്ചയായിട്ട് ഇതൊന്ന് ഓപ്പൺ ആക്കാൻ പറ്റാഞ്ഞിട്ടേ നോക്കി.
ഒരാഴ്ചയായിട്ടും ഇപ്പോഴും അത് അവർക്ക് മാറ്റാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവിടെ ആളുകളൊന്ന് മാറ്റി നോക്കി, അതിൻ്റെ മുകളിൽ, വീടിൻ്റെ മുകളിൽ നിന്നിട്ട് സ്നോ ഇവിടെ എങ്ങും സൈഡാക്കി ഇടാനുള്ള സ്ഥലമില്ലാഞ്ഞിട്ട് ഇതാ സ്നോ വണ്ടി നമ്മൾ ട്രക്കിൽ കയറിക്കൊണ്ട് പോവാണ്. നമ്മളെ മണ്ണ് കൊണ്ടുപോകുന്ന പോലെ സ്നോ വണ്ടിയിലാക്കി JCB ഉപയോഗിച്ച് മണ്ണിലേക്ക് മാറ്റി കൊണ്ടുപോവാണ്. ഇപ്പോൾ ഫുട്പാത്ത് ഒന്നും ക്ലിയർ അല്ല കേട്ടോ, വളരെ കുറച്ച് ഏരിയകൾ മാത്രമേ ക്ലിയർ ചെയ്തിട്ടുള്ളൂ. അപ്പം ഒരു പോസ്റ്റ് ബോക്സൊക്കെ ഇതാ കവർ ചെയ്താണ് ഇരിക്കുന്നത്. അതുപോലെ നിങ്ങൾ അവിടെ കാണുന്നതാണ് ബസ് സ്റ്റോപ്പും ആ ഒരു ഫുട്പാത്തൊന്നും ഇപ്പോഴും നിലവിലില്ല. എനിക്കൊന്ന് ഒരാഴ്ചയെങ്കിലും പിടിക്കും ഇതെല്ലാം ഒന്ന് സെറ്റായി വരാൻ. പാൽക്കപ്പയും ബീഫ് റോസ്റ്റും.